നമസ്കാരം. കഴിഞ്ഞ ദിവസം തൊലിപ്പുറത്തെ ഉണ്ടാകുന്ന കുരുക്കളും രോഗങ്ങളെ കുറിച്ചിട്ട് ഒരു വീഡിയോ ഇട്ടിരുന്നു. അപ്പോൾ കുറേ പേരുടെ വിളിച്ച് സംസാരിച്ചിരുന്നു, അവരുടെ പലവിധ രോഗങ്ങൾ പറയുമ്പോൾ. അപ്പോഴേ മനസ്സിലായ ഒരു കാര്യം, ഇവരിൽ പലരും ഉപയോഗിക്കുന്നത് തുണികൾ വാഷിംഗ് മെഷീനിൽ അല്ലെങ്കിൽ ഡിറ്റർജൻറ്റ് കൊണ്ട് കഴുകിയ തുണികളായിരിക്കും. നമുക്ക് ഇപ്പോൾ പുതിയ കാലത്ത് ഡിറ്റർജൻറ്റിനെ നമുക്ക് പൂർണ്ണമായിട്ട് ഒഴിവാക്കാനോ അല്ലെങ്കിൽ വാഷിംഗ് മെഷീനും വളരെ ഉപകാരിയായ ഒരു ഉപകരണമാണ്. അപ്പോൾ നമുക്കതിനെ പൂർണ്ണമായിട്ടും മാറ്റി നിർത്താൻ ബുദ്ധിമുട്ടായിരിക്കും. വീട്ടമ്മമാർക്കൊക്കെ വളരെ സഹായമാണ്. പക്ഷേ സോപ്പ് ഉപയോഗിച്ച് നമ്മൾ വാഷിംഗ് സോപ്പ് ഉപയോഗിച്ച് തുണികൾ ഉരച്ച് കഴുകി നന്നായിട്ട് വെള്ളത്തിൽ ഉരച്ച് കഴുകി വെയിലത്തുണക്കി എടുക്കുമ്പോൾ ആ തുണികളിൽ ഈ കെമിക്കലുകളുടെ അംശം ഉണ്ടാകാനുള്ള സാധ്യത കുറവാണ്. പക്ഷേ ഈ ഡിറ്റർജൻറ്റുകൾ എന്ന് പറഞ്ഞാൽ വളരെ പവർഫുള്ളാണ്. അപ്പം ഡിറ്റർജൻറ്റുകൾ ഉപയോഗിച്ച് വാഷിംഗ് മെഷീൻ അല്ലെങ്കിൽ പോലും ഡിറ്റർജൻറ്റുകൾ ഉപയോഗിച്ച് തുണി കഴുകുമ്പോൾ നമ്മൾ സോപ്പ് ഉപയോഗിച്ച് കൈകൊണ്ട് കല്ലിൽ കുത്തിപ്പിഴിഞ്ഞൊക്കെ നനയ്ക്കുന്നതിനേക്കാൾ കൂടുതൽ പ്രാവശ്യം വെള്ളത്തിൽ ഒലച്ച് കഴുകിയാൽ മാത്രമേ അതിനകത്തിലെ ഡിറ്റർജൻറ്റിൻ്റെ അംശം പൂർണ്ണമായിട്ട് മാറുകയുള്ളൂ. അപ്പം കൈകൊണ്ട് കഴിയുമ്പോഴും നമ്മൾ ഡിറ്റർജൻറ്റിൽ മുക്കി വെച്ച് കഴുകുമ്പോൾ ശ്രദ്ധിക്കേണ്ട, അത് നമുക്ക് തന്നെ മനസ്സിലാകും. സോപ്പ് കൊണ്ട് കഴുകുന്ന തുണികൾ 2-3 പ്രാവശ്യം ഒലച്ച് കഴിയുമ്പോൾ അതിൻ്റെ പതയൊക്കെ, സോപ്പിൻ്റെ പതയൊക്കെ ആ വെള്ളത്തിൽ നിന്ന് മാറും. പക്ഷേ ഡിറ്റർജൻറ്റ് കൊണ്ട് ഡിറ്റർജൻറ്റ് മുക്കി വെച്ചിട്ട് കഴുകുന്ന തുണികൾക്ക് 1-2 പ്രാവശ്യം കൂടി നന്നായിട്ട് ഒലച്ച് പിഴിഞ്ഞാൽ മാത്രമേ അതിൻ്റെ ആ പതയൊക്കെ മാറി ആ വഴുവഴുപ്പ് ഒക്കെ മാറി കിട്ടുകയുള്ളൂ. ആ വെള്ളത്തിൻ്റെ നമുക്ക് തന്നെ മനസ്സിലാകും. അപ്പം വാഷിംഗ് മെഷീൻ ഉപയോഗിക്കുമ്പോൾ എന്താ പറ്റുന്നതെന്ന് വെച്ചാൽ, അതിൽ ആദ്യം നമ്മൾ ആ ഡിറ്റർജൻറ്റിലും ചേർന്ന വെള്ളം കഴിഞ്ഞ് മിക്ക വാഷിംഗ് മെഷീനിലും പിന്നെ ഒറ്റ സൈക്കിൾ വാഷും കൂടെ വരുള്ളൂ. അപ്പം ആ ഒരു 2 പ്രാവശ്യത്തെ ആദ്യം മുക്കി വെച്ച് പിന്നെ ഒറ്റ പ്രാവശ്യമേ ആ തുണികൾ പുതിയ വെള്ളത്തിൽ ഒലിച്ച് മാറുന്നുള്ളൂ. അതുകൊണ്ട് ഈ തുണികളിൽ പറ്റി പിടിച്ചിരിക്കുന്ന ഡിറ്റർജൻറ്റിൻ്റെ അംശം പൂർണ്ണമായിട്ട് മാറാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള തുണികൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കാത്തവർക്ക്, പിന്നെ അതുപോലെ തന്നെ ഇപ്പം പലരും ഉദ്യോഗസ്ഥരും അല്ലെങ്കിൽ ഫ്ലാറ്റിൽ താമസിക്കുന്നവരൊക്കെ ആകുമ്പം വെയിലിൽ തുണികൾ, നല്ല കാറ്റുള്ള സ്ഥലത്തും നല്ല വെയിലിലൊക്കെ തുണികൾ ഉണക്കിയെടുക്കാനും ബുദ്ധിമുട്ടായിരിക്കും. അപ്പം ഈ 2 കാരണങ്ങൾ കൊണ്ടും ആ തുണികൾ ഉപയോഗിക്കുമ്പം ചിലരുടെ സ്കിന്നിൽ ഇറിറ്റേഷൻസ്, ചൊറിച്ചിലൊക്കെ ഉണ്ടാകാനുള്ള ഒരു സാധ്യതയുണ്ട്. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന 2 കാര്യം, വാഷിംഗ് മെഷീനും ഡിറ്റർജൻറ്റും ഉപയോഗിച്ച് കഴുകുന്ന തുണികൾ വാഷിംഗ് മെഷീനിൽ നിന്ന് എടുത്തിട്ട് ഒരു സൈക്കിൾ കൂടി ഡിറ്റർജൻറ്റ് ഇല്ലാതെ വീണ്ടും, അപ്പോൾ 2 പ്രാവശ്യം കൂടി പുതിയ വെള്ളത്തിൽ ഒലച്ച് മാറിക്കിട്ടും. അപ്പോൾ ഒരു സൈക്കിളിൽ ഡിറ്റർജൻറ്റ് ഇട്ട് ഒരു ഫുൾ കഴുകി കഴിഞ്ഞതിന് ശേഷം വീണ്ടും ഒരു പ്രാവശ്യം കൂടി ആ തുണിയെ ഡിറ്റർജൻറ്റ് ഇല്ലാതെ വാഷിംഗ് മെഷീനിൽ തന്നെ ഒലച്ചെടുക്കാവുന്നതാണ്. പിന്നെ അല്ലെങ്കിൽ വീണ്ടും ഒരു പ്രാവശ്യം കഴിയുന്ന വാഷിംഗ് മെഷീനിൽ കഴിയുന്ന തുണികൾ എടുത്തിട്ട് പുതിയൊരു വെള്ളത്തിൽ നമ്മൾ തന്നെ ബക്കറ്റിൽ വെള്ളം എടുത്തിട്ട് നന്നായിട്ട് ഒലിച്ച് മാറ്റി ഉപയോഗിക്കണം. വെയിലത്തും കാറ്റും വെയിലും കിട്ടുന്ന സ്ഥലത്ത് വിരിച്ച് ഉണക്കിയിട്ട് ഉപയോഗിക്കേണ്ടി വരും. പിന്നെ ഈ ഡിറ്റർജൻറ്റിൻ്റെ അംശം അങ്ങനെ പൂർണ്ണമായിട്ട് കളയുന്ന കാര്യത്തിൽ എല്ലാ തുണികളും, മുഴുവൻ തുണികളും അങ്ങനെ ഉരച്ചെടുക്കുന്നത് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പ്രത്യേകമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മുടെ അടിവസ്ത്രങ്ങളെങ്കിലും സ്ഥിരമായിട്ട് പുതിയ വെള്ളത്തിൽ ഒലച്ച് മാറ്റിയെടുക്കാൻ വളരെ ശ്രദ്ധിക്കണം. എല്ലാ തുണിയും മാറ്റി കഴിയുമ്പം അടിവസ്ത്രങ്ങൾ, നമ്മുടെ ശരീരത്തോട് ചേർന്ന് കിടക്കുന്ന വസ്ത്രങ്ങളെങ്കിലും നല്ല വെള്ളത്തിൽ വീണ്ടും ഒന്നുകൂടി ഒലച്ച് മാറ്റി ഉണക്കി, അത് നല്ല കാറ്റ് കിട്ടുന്ന സ്ഥലത്ത്, നല്ല വെയിൽ കിട്ടുന്ന സ്ഥലത്ത് ഉണക്കിയെടുക്കുന്ന കാര്യം ശ്രദ്ധിക്കണം. കാരണം പലർക്കും, സ്ത്രീകൾക്ക് മാറിടത്തിൻ്റെ ഭാഗത്ത്, വിയർപ്പഴിയുന്ന ഭാഗത്ത് ചൊറിയുന്നതായിട്ടും അല്ലെങ്കിൽ തുടഭാഗത്ത് കുരുക്കൾ വരുന്നതായിട്ടും ദേഹം മുഴുവൻ
ചെറിയ ചൊറിച്ചിലോടുകൂടി അലർജികൾ പോലെയുള്ള കുരുക്കൾ പ്രത്യക്ഷപ്പെടുന്നതായിട്ടുമൊക്കെ നമ്മളോട് പറയുന്നുണ്ട്. അപ്പോൾ ഒരു പക്ഷേ ഒരു കാരണം ഇത് തന്നെ ആകണമെന്നില്ലെങ്കിൽ പോലും ഇതൊരു കാരണമാകാം. പലരുടെയും തൊലിയിൽ ഈ സ്ഥിരമായിട്ടിങ്ങനെ വാഷിംഗ് മെഷീനിൽ ഡിറ്റർജൻറ്റ് ഉപയോഗിച്ച് കഴുകുന്ന തുണികൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നത് കൊണ്ടുള്ള ഒരു അലർജിയോ അല്ലെങ്കിൽ ഒരു ഇറിറ്റേഷനോ പ്രശ്നമാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമുക്ക് ഈ രീതിയിലാണ് ഇത് പരിഹരിക്കാൻ പറ്റുക. വീണ്ടും അത് പുതിയ വെള്ളത്തിൽ ഒലച്ച് മാറ്റി നല്ല കാറ്റിൽ ഉണക്കിയെടുത്ത് ഉപയോഗിക്കുക എന്നുള്ളതാണ് അതിന് ചെയ്യാവുന്ന ഏക പരിഹാരം. അപ്പോൾ അത് എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചാൽ ഒരുപക്ഷെ ഇങ്ങനെയുള്ള ഒരു ബുദ്ധിമുട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നവർ ഈ രീതിയിലൊന്ന് ഒരാഴ്ചയോ ഒരു മാസമോ ഈ രീതി ഒന്ന് പരീക്ഷിച്ച് നോക്കിയാൽ ഒരുപക്ഷെ മനസ്സിലാകും നമ്മുടെ അലർജിയുടെ ഒരു കാരണം ഇതാണോ, സ്കിൻ ഇറിറ്റേഷൻ്റെ കാരണം ഇതാണോ എന്നുള്ളത്. എന്താണെന്ന് വെച്ചാൽ പലപ്പോഴും ഒരു വ്യക്തി ഒരു അലർജിയായിട്ടൊരു ഡോക്ടറുടെ അടുത്തൊക്കെ ചെല്ലുമ്പോൾ പലപ്പോഴും അതിൻ്റെ കാരണം എന്താണെന്ന് കണ്ടുപിടിക്കാൻ വേറൊരാൾക്ക് ബുദ്ധിമുട്ടായിരിക്കും. പക്ഷേ അത് കണ്ടുപിടിക്കാൻ ഏറ്റവും എളുപ്പം ആ ആൾക്ക് തന്നെ, അല്ലെങ്കിൽ ആ പേഷ്യൻറ്റിന് തന്നെ, അല്ലെങ്കിൽ നമ്മൾക്ക് തന്നെയാണ് നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന ഒരു ഇറിറ്റേഷൻ്റെ ഒരു കാരണം വ്യക്തമായിട്ട് കണ്ടുപിടിക്കാൻ നമ്മൾക്ക് തന്നെയാണ് പറ്റുക. നമുക്ക് തന്നെ അത് സെൻസ് ചെയ്യാൻ പറ്റും. എന്തെങ്കിലും ഒരു ഭക്ഷണ സാധനം കഴിക്കുന്നത് കൊണ്ടാണോ, അല്ലെങ്കിൽ വസ്ത്രം ധരിക്കുന്നത് കൊണ്ടാണോ, ഏതെങ്കിലും ഒരു അറ്റ്മോസ്ഫിയറിൻ്റെ ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ പൊടിയോ പടലോ ഉള്ള സാഹചര്യത്തിലിട്ട് എക്സ്പോസ് ചെയ്യപ്പെടുന്നത് കൊണ്ടാണോ എന്നൊക്കെയുള്ള കാര്യങ്ങൾ നമുക്ക് തന്നെയാണ് ഏറ്റവും കൂടുതൽ നന്നായിട്ട് തിരിച്ചറിയാൻ പറ്റുക വേറൊരാളെക്കാളിൽ. അപ്പോൾ ഈ രീതിയിലൊന്ന് നോക്കിയിട്ട് ഒരാഴ്ചയെങ്കിലും നമ്മൾ ഈ രീതിയിലൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഒരുപക്ഷെ ഈ ഡിറ്റർജൻറ്റ് കൊണ്ടോ അല്ലെങ്കിൽ വാഷിംഗ് മെഷീനിൽ ഇത് കഴുകുന്നത് കൊണ്ടോ ഉള്ള അസ്വസ്ഥതകളാണോ നമുക്കുണ്ടാകുന്നതെന്ന് നമുക്ക് തിരിച്ചറിയാൻ പറ്റും. പിന്നീട് അതിന് ആ രീതിയിലുള്ള വേറെ ചികിത്സയൊന്നും ആവശ്യമില്ല ഇതാകുമ്പോൾ. അപ്പോൾ ഇതൊന്ന് ശ്രദ്ധിക്കാൻ എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നു. എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ. നന്ദി, നമസ്കാരം.